ഹലോ ഗൈസ്, ഹിസ്റ്ററി വ്ളോഗ്സ് ആണ്. ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രാവിനെ വന്നിട്ട് പ്രാവ് വന്നിട്ട് കേട്ടോ. കൊറിയറായിട്ടാണ് നമുക്ക് സെൻഡ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബർ. അപ്പോൾ ഇവിടെ എത്തിയിട്ട് കേട്ടോ. അപ്പോൾ അതിനെ കാണിച്ചു തരാൻ ഞങ്ങൾ പോവാണ്. ഞങ്ങൾ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണിത്. അപ്പോൾ ഞങ്ങൾ എന്തായാലും പ്രാവിൻ്റെ പെട്ടി എടുത്തിട്ട് വേഗം വരാം. പ്രാവിൻ്റെ പെട്ടി ഞങ്ങൾ ആദ്യം തുറന്നിട്ടോ ഗൈസ്. ഇനി പ്രാവിനെ കാണിച്ചു തരാം. പിന്നെ വാലും ചെറുക്കൊക്കെ ഒന്ന് ഊരിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഊരിട്ടല്ല, അവിടുന്ന് ഊരിട്ടാണ്. ഇത് കണ്ണ് ഏതാ പ്രാവിനെ കേസ് കമന്റ് ചെയ്യാം. അത് പറവയാണോ നാടൻ പ്രാവാണോ എന്ന് അറിയില്ല. ഇതിനെ തന്നാള് പറഞ്ഞത് നാടൻ പ്രാവാണ്. നമ്മൾ കണ്ട് ഇടക്കടിക്ക് വന്ന് പറവേൻ്റെ ആരും തോന്നിട്ടോ കൈത്തെടുത്ത് അപ്പോൾ കണ്ടിച്ച് പറവേൻ്റെ ആരും തോന്നുന്നുണ്ട്. ഇടക്കടിക്ക് കാലിലൊന്നും അങ്ങനെ സോക്സ് ഒന്നും ഇറങ്ങില്ല. പക്ഷെ നമ്മൾ ദൂരത്ത് നോക്കുമ്പോൾ നാടനാണെങ്കിലും ചില ഭാഗങ്ങളെ കണ്ടിട്ട് നമുക്ക് പറവാനായിട്ട് തോന്നുന്നുണ്ട്. നല്ല എന്തുണ്ടെന്ന് നിൽക്കാൻ വയ്ക്കാത്ത ക്യാമറ പിടിച്ചിട്ടാണ്. ഇതിന് വാല് വെട്ടിയിട്ട് നല്ല സൈസ് ഉണ്ട് കേട്ടോ. ഇതാണ് പ്രാവ്. ഇപ്പോൾ നല്ല ഓറഞ്ച് എണ്ണാണ്. പിന്നെ വേറൊരു കാര്യം അറിയാണ്ട്, ഇത് നമ്മളെ മറ്റേ പുള്ളീൻ്റെ കൂടാണ്. നമ്മളെ പുള്ളി പോയിട്ട് ഗൈസ്. പുള്ളി പോയി നമ്മൾ വീഡിയോ ഇട്ടില്ല ഗൈസ്. പുള്ളി പോയി ഇപ്പോൾ ഏകദേശം ഒരാഴ്ചേൻ്റെ അടുത്തായി പുള്ളി പോയിട്ട്. നിങ്ങൾക്ക് അവൻ്റെ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ ഗൈസ്? കണ്ണിൽ ലെൻസ് ഇട്ടുണ്ട്. കാണിച്ചെടുക്ക്. ഇല്ല മതിയായില്ല. പച്ച കണ്ണാട്ടോ കേട്ടെ. നമ്മളെ ബാക്കി പ്രാവൊക്കെ അവിടെ ഉണ്ട്. കണ്ണിൻ്റെ ലെൻസൊക്കെ ഇട്ട് ലുക്കായിട്ടുണ്ട്. പിന്നെ നമ്മളേതാ എല്ലാ പ്രാവുക അന്ന് വെള്ളത്തിൽ കുളിച്ചിരിക്കുക കേട്ടോ. ലാവറൊക്കെ ഇതാ നമ്മളെ വൈറ്റാനില്ല. ഇപ്പം നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട് ബോഡിയൊക്കെ അല്ലേ. പുള്ളീൻ്റെയും വെള്ളേൻ്റെ ചിറകൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടാണ് അല്ലേ. ഇപ്പോൾ ഇതാണ് പ്രാവ്. ഇത് നമുക്കൊന്ന് സുറുമപ്പുള്ളി ആവുന്നില്ലേ. തലയിൽ ചെറുതായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. ബോഡി ഫുള്ള് ജാക്കിൻ്റെ കളറാണ്. സുറുമപ്പുള്ളി ആവുന്ന ജസ്റ്റ് ഒന്ന് മാത്രം ചെയ്യാവുന്ന കമൻറ്റ് ചെയ്യാം. നമ്മളെ ലാവറിന് കൊടുക്കുക. നമ്മളെ 2K സബ്സ്ക്രൈബ് ആകാനുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഗിവ് അവേ ഒക്കെ നമ്മൾ കൊടുക്കട്ടെ. ഗിവ് അവേ കൊടുക്കുന്നതാണ്. അപ്പോൾ ഞങ്ങളെ 2Kൻ്റെ സെലിബ്രേഷൻ ആയിട്ട് ഇവിടെ അന്ന് ചെയ്തായി ഗ്രില്ലോ അങ്ങനെ എന്തെങ്കിലും ആയിക്കിട്ടോ കേസ് ഉണ്ടാക്കുക. പിന്നെ സ്പെഷ്യൽ താനായിരിക്കും. നമ്മളിതുവരെ ഉണ്ടാകാത്ത രീതിയിലുള്ള താനും. അപ്പോൾ എല്ലാവരും ആ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനെക്കാട്ടൊക്കെ കിടക്കാച്ച വീഡിയോ വരുന്നതാണ് വിഷ്ണു. അപ്പോൾ എല്ലാവർക്കും ബൈ.